മൈക്ക് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാവില്ലല്ലേ? എന്തിനാ മൈക്ക്? ഞാൻ പറയുന്നത് അവിടെ ഇരിക്കുന്നവർക്കും കൂടെ കേൾക്കണം അല്ലേ? അതിനപ്പുറത്ത് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അതാ വിവേകമെന്ന് പറയണത്. അതിന് ഈ മൈക്ക് വായിക്കാത്ത കടിച്ചു പിടിച്ച് ഞാനിപ്പം നിന്ന് സംസാരിക്കുന്നതിനകത്ത് നിങ്ങൾ നോക്ക്, എത്ര ഇഞ്ച് അല്ലെങ്കിൽ എത്ര സെൻറ്റിമീറ്റർ അകലെ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അത്രയും അകലെ നിന്നുകൊണ്ട് സംസാരിച്ചാലും അങ്ങേയറ്റത്തിരിക്കുന്ന ആളിനും കേൾക്കാം. ഇവിടെ സാധാരണ പിന്നെ പരുമലപ്പള്ളി വരുന്നവർ പറയാറുണ്ട്, പരുമലപ്പള്ളി ഭയങ്കര മുഴക്കമാണ്. പരുമലപ്പള്ളി യാതൊരു മുഴക്കവും ഇല്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. മുഴക്കം നമ്മളുടെ കയ്യിലായിരിക്കുന്നത്. നമ്മളൊരു 10 സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് മാറി നിന്നുകൊണ്ട് മൈക്കിനകത്ത് പറഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാം, വ്യക്തമാകും, ഒരു കുഴപ്പമില്ല. ഞാൻ പിന്നെ പരുമലപ്പള്ളിയിൽ എന്നും ശുശ്രൂഷയ്ക്ക് വരുന്നയാളാണല്ലോ. ഇന്നും സന്ധ്യാനമസ്കാരം നിങ്ങൾ കാണും. ഞാൻ പറയുന്നത് ആർക്കെങ്കിലും കേൾക്കാൻ വ്യക്തമാകാതിരുന്നിട്ടില്ല, കൂടുതൽ ശബ്ദമുണ്ടായില്ല. അപ്പോൾ ഒരു 10 സെൻറ്റിമീറ്റർ മാറുന്നതുകൊണ്ട് അത് നമ്മുടെ ഒരു അഹങ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ ശബ്ദം വളരെ മുഴക്കത്തോടുകൂടി എല്ലാവരും കേൾക്കണം എന്നുള്ള അഹങ്കാരം. അതിനാണ് വിവേകമില്ലായ്മ എന്ന് പറയുന്നത്. ആ വിവേകമില്ലായ്മയല്ല, എൻ്റെ ശബ്ദം ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് വ്യക്തമാകണം. അതിന് പിന്നെ ഈ ട്രെയിൻ പോണ പോലെ നിർത്താതെ പോവല്ല. ഓരോ വാക്കുകളും അതിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുള്ളിടത്ത് ഫുൾ സ്റ്റോപ്പ് ഇടണം. അതിന് കോമായിട്ടിരിക്കുന്നിടത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നിർത്തിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് കേൾക്കാനോ ധ്യാനിക്കാനോ ഒക്കെ. നമ്മൾ എന്തിനായി ആരാധന നടത്തുന്നത്? അവിടെ വന്നിരിക്കുന്ന ആളുകൾക്കിത് കേൾക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ധ്യാനിക്കാനും ദൈവസന്നിധിയിൽ വിനയപ്പെടുവാനും ദൈവസന്നിധിയിൽ അനുതാപം ഉണ്ടാകാനും ദൈവത്തോട് കരുണയാചിക്കാനും ഉള്ളതാണ്. അതാണ് നമ്മുടെ വായനകളും എല്ലാം. അപ്പോൾ നമ്മുടെ വായനകളെല്ലാം വ്യക്തമായില്ലെങ്കിൽ ആളുകൾക്ക് അതുകൊണ്ട് പ്രയോജനമില്ല. ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ കുറേ വേദപുസ്തകം വായിച്ചിട്ട് എന്ത് കാര്യം? ചില വേദപുസ്തകം വായിക്കാൻ ഈ മൈക്കിനകത്ത് നിന്ന് മൈക്ക് വായിക്കകത്തോട്ട് വെച്ച് അങ്ങ് വായിക്കും. ഒരു മനുഷ്യനും ഒന്നും മനസ്സിലാവില്ല. പിന്നെ എന്തിനാ നീ വായിച്ചത് എന്ന് ചോദിച്ചാൽ വായിക്കാൻ പറഞ്ഞു വായിച്ചു. ആർക്ക് മനസ്സിലായി? അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ മൈക്കിനടുത്ത് നിന്ന് വായിക്കാനുള്ളതായിരിക്കുന്ന കഴിവിനെയാണ് വിവേകം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിവേകമുള്ളവരാകണം.